വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും ഒരു ഫീച്ചേർഡ് പാക്ക് ഓപ്പണിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ ഫീച്ചേർഡ് പാക്ക് ഫാൻസ് ചോയ്സ് കട്ട സാധനം എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മാസത്തേക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്, 27 days ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്കാം. അപ്പോൾ നമ്മൾ ഇത് ഫസ്റ്റ് എപ്പിസോഡാണ്, ഇനി എപ്പിസോഡുകൾ ചെയ്യും. ഉള്ള കോയിൻസ് വെച്ച് കറക്കും. അപ്പോൾ നമുക്ക് പ്ലേയേഴ്സിനെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേയേഴ്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്ലേയേഴ്സിൽ. അപ്പോൾ എൻ്റെ ടാർഗറ്റ്സ് ഇതാണ്. അപ്പോൾ നമുക്ക് കറക്കാം, കിട്ടാൻ നോക്കാം. നമുക്ക് ഫസ്റ്റത്തെ ഫ്രീ സ്പിന്നാട്ടെ ഗൈസ്. നമ്മൾ പിന്നെ 2 സ്പിന്നും കൂടി ഇറക്കുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് സ്പിൻ. ഓക്കെ, ആരാണ് വരുന്നത്? എങ്ങോട്ടാണ് പോകുന്നത്? ഇറ്റലിക്കാണ് പോണത് ഗൈസ്. ഇറ്റലിക്കാണ് പോണത്. ഇറ്റലിയിൽ എനിക്കങ്ങനെ ടാർഗറ്റ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമുക്ക് വാൽഹോവിച്ച് വന്നിട്ടുണ്ട്. കുറച്ച് പേർക്ക് ഇഷ്ടമുള്ള പ്ലെയറാണ്. നമുക്ക് വീണ്ടും കറക്കാം. അപ്പം നമുക്ക് കറക്കാം. അപ്പോൾ ഇത് എങ്ങോട്ടാ പോണേ? പ്ലീസ് ഡ്യൂപ്ലിക്കേറ്റ് തരരുത്, അതൊക്കെ ആഗ്രഹമുള്ളൂ. ഓ ഓ ഓ ഓ ഓ അയ്യോ, ഇതാ ഒരാള് സലയാ വരുന്നത്. സലല്ല, സല ഫ്യൂട്ടറ. വിർജിൽ വാൻഡൈക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ടാർഗറ്റ്സിൽ ഒരാളാണ്. ഇംഗ്ലണ്ടിലേക്ക് പോയി വിർജിൽ വാൻഡൈക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റിൽ ഒരാളാണ്. പൊളി. നമുക്ക് വിർജിലിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്പിന്ന് കൂടി ഉണ്ട് ഗൈസ്. ഇന്നത്തെ ലാസ്റ്റ് സ്പിന്നാണ് എൻ്റെ. അടുത്ത വീഡിയോയിൽ പിന്നെ സ്പിൻ ചെയ്യാം. അപ്പം നമുക്ക് ഇന്നത്തെ സ്പിൻസിൽ ഒരു ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ വിർജിൽ വാൻഡൈക്ക്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ്സ് നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ കിട്ടിയോണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ ഒരു മാസം ഉണ്ടല്ലോ, ചിലപ്പോൾ കിട്ടും. ഓക്കെ, നെക്സ്റ്റ് സ്പിൻ. ഡ്യൂപ്ലിക്കേറ്റ് തരരുത്, അത്രയ്ക്കേ ഉള്ളൂ. ഇങ്ങോട്ടാണ് പോകുന്നത്. ഓ, സെയിം പ്ലേസ്. വിർജിലാവരുത്, മോസലാവരുത്. മോസല. ഓ നോ നോ നോ. അപ്പോൾ ഗൈസ് നമുക്ക് മുഹമ്മദ് സലേനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയത് മോസല ശരിക്കും പറഞ്ഞാൽ ടാർഗറ്റ് ഉണ്ടാവേണ്ട ആളാണ്. മോസലും നെയ്മറും. നെയ്മർ 99 റേറ്റഡ് എൻ്റെ ഓൾറെഡി ഉള്ളതുകൊണ്ട് എനിക്ക് 98 റേറ്റഡ് വേണ്ട. പിന്നെ മോസലയുടെ കാർഡ് എൻ്റെ ഉണ്ട്, പ്ലെയർ ഓഫ് ദി വീക്ക്. അതുകൊണ്ട് എനിക്ക് മോസലയുടെ കാർഡും വേണ്ട. അതുകൊണ്ടാണ് മോസലും നെയ്മറും ടാർഗറ്റ്സ് ഇല്ലാത്തത്. പക്ഷേ 3 സ്പിന്നിൽ ഒരു ടാർഗറ്റ് കിട്ടി, 2 കിട്ടുമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ 3 സ്പിൻ ചെയ്തു. അതിൽ നമുക്ക് ഒരു ടാർഗറ്റ് കിട്ടി, നമ്മുടെ വിർജിൽ വാൻഡൈക്കിനെ. ഡ്യൂപ്ലിക്കേറ്റ് കിട്ടാണ്ട് ആവശ്യമുള്ള പ്ലേയേഴ്സിനൊക്കെ തരുന്നു വിചാരിക്കണം കൊണാമി. അപ്പോൾ ബൈ.